എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അസ്മിന, ആയുർവേദ ഫിസിഷ്യനാണ്. ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്ന വിഷയം ഇടയ്ക്കിടെ ഉണ്ടാകുന്ന ഏമ്പക്കം എന്നൊരു പ്രശ്നത്തെക്കുറിച്ചാണ്. അത് സാധാരണയായി എല്ലാ ആളുകളിലും തന്നെ ഉണ്ടാവാറുണ്ട്. ഇടയ്ക്ക് ഏമ്പക്കം ഉണ്ടാവാറുണ്ട്. അതങ്ങനെ അങ്ങ് പോകും. നമ്മൾ ഒട്ടും തന്നെ നോട്ടീസബിൾ ആയിരിക്കില്ല മിക്കപ്പോഴും. പക്ഷെ ചില ആളുകൾ അത് തുടർച്ചയായി അല്ലെങ്കിൽ എപ്പോഴും വരിക, അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ മിക്കപ്പോഴും അതൊരു പ്രശ്നമാവാറുണ്ട്. അതേപോലെ തന്നെ ഒരു പൊതുവേദിയിലിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രസംഗമോ പ്രസന്റേഷനോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ, പോരാതെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ എല്ലാം വെബിനാറുകളാണ് നടക്കുന്നത്. അങ്ങനെ ഓൺലൈനായിട്ട് എന്തെങ്കിലും ഒരു പ്രസന്റേഷൻ ഒക്കെ ചെയ്യുമ്പോഴും ഈ പറയുന്ന ഏമ്പക്കം വരിക എന്ന് പറയുന്നത് വളരെ ഒരു പ്രശ്നമായിട്ട് ഇന്ന് നമ്മളെല്ലാവരും കാണുന്നുണ്ട്. അപ്പോൾ ഈ ഏമ്പക്കം വരുമ്പോൾ നമ്മൾ സാധാരണയായിട്ട് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ മെഡിക്കൽ ഷോപ്പിൽ പോയി ഗ്യാസിന്റെ എന്തെങ്കിലും ഒരു മരുന്ന് വാങ്ങിച്ച് അത് അപ്പോഴത്തേക്ക് അങ്ങ് കുറയും. പിന്നീട് കുറച്ച് കഴിയുമ്പോൾ പിന്നെയും അതങ്ങ് തുടങ്ങിയായി. അപ്പോൾ ഇതിന് ഈ പറയുന്ന ഏമ്പക്കം ഉണ്ടാകാനുള്ള ഒരു 10 കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഏമ്പക്കം ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന ഏതെങ്കിലും ഒരു കാരണമാവാം അതിന് പിന്നിലെന്ന് നിങ്ങൾ ഉദ്ദേശിക്കണം. ഏറ്റവും ആദ്യം തന്നെ പറയട്ടെ, ഈ ഏമ്പക്കം ഉണ്ടാവുക എന്നുള്ളതിന് ഒരു പ്രധാന കാരണം നമ്മുടെ മനസ്സിലുള്ള ടെൻഷൻ തന്നെയാണ്. അതായത് നമ്മൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യങ്ങളോടുള്ള ഒരു കോൺഫിഡൻസ് ഇല്ലായ്മയാവട്ടെ എന്താവട്ടെ, അത് നമ്മുടെ മനസ്സിൽ ടെൻഷനായിട്ട് വരുന്നു. ഈ പറയുന്ന ടെൻഷൻ ഉണ്ടാവുമ്പോൾ എന്ത് പറ്റും എന്ന് വെച്ചാൽ നമ്മൾ അറിയാതെ തന്നെ ഈ പറയുന്ന നമ്മുടെ വയറ് അല്ലെങ്കിൽ നമ്മുടെ ദഹന പ്രക്രിയ പ്രശ്നത്തിലാവുന്നു. ഇത് ഏമ്പക്കമായിട്ട് പ്രസന്റ് ചെയ്യാം. അമിതമായിട്ട് ടെൻഷൻ ഉള്ളവർ, അതായത് ഏത് കാര്യങ്ങളിലും ടെൻഷൻ ഉള്ളവർ അല്ലെങ്കിൽ സ്ഥിരമായി ടെൻഷൻ അനുഭവിക്കുന്നവർ, ഇവരിലെല്ലാം തന്നെ ഡൈജഷൻ ഒരിക്കലും ശരിയായിട്ടുണ്ടാവില്ല. മിക്കപ്പോഴും അവർക്ക് അസിഡിറ്റി പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാം. അതേപോലെ തന്നെ ചില ആളുകൾ ഈ പറയുന്ന ടെൻഷനുമായിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അവരൊരിക്കലും ആ ഭക്ഷണത്തിന്റെ ടേസ്റ്റിലോ അല്ലെങ്കിൽ ഭക്ഷണത്തിലോ ആയിരിക്കില്ല ശ്രദ്ധ. പകരം അവരുടെ ടെൻഷനുള്ള കാര്യങ്ങളെ കുറിച്ചായിരിക്കും ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ ചിലപ്പോഴെങ്കിലും ഭക്ഷണം വളരെ പെട്ടെന്ന് കഴിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഭക്ഷണം കൃത്യമായ രീതിയിൽ ദഹിക്കാതെ വരുന്ന അവസ്ഥയിലും ഈ പറയുന്ന ഏമ്പക്കം എന്ന പ്രശ്നം ഉണ്ടാവുന്നു. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുമ്പോൾ, നമ്മൾ അമിതമായ സ്പീഡിൽ ആഹാരം കഴിക്കുന്നവർ പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടാവും. ചിലപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയം കുറവായതുകൊണ്ടായിരിക്കാം, ചിലർ അങ്ങനെ അങ്ങ് ശീലിച്ചു വന്നവരായിരിക്കാം. എന്ത് തന്നെയായാലും വളരെ സ്പീഡിൽ ആഹാരം കഴിക്കുന്നവർക്കും ഈ ഒരു പ്രശ്നം ഉണ്ടാവാനുള്ള സാഹചര്യമുണ്ട്. അതായത് നമ്മൾ പെട്ടെന്ന് വളരെ സ്പീഡിലായിട്ട് ആഹാരം കഴിക്കുമ്പോൾ അല്ലെങ്കിൽ സംസാരിച്ചുകൊണ്ട് ആഹാരം കഴിക്കുമ്പോൾ എന്ത് പറ്റും എന്ന് വെച്ചാൽ കൂടുതലായിട്ട് എയർ നമ്മുടെ അകത്ത് ചെല്ലാനുള്ള ഒരു കാരണം ഉണ്ടാവുന്നു. അങ്ങനെ ചെല്ലുന്ന എയറിൽ കൂടുതലായിട്ടും നമുക്കറിയാം ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ്, നൈട്രജൻ, ഈ 3 ഘടകങ്ങളാവാം ഉണ്ടാകുക. അതിൽ തന്നെ ഈ ഓക്സിജൻ, കാർബൺ ഡയോക്സൈഡ് എന്നിവയെല്ലാം ഒരു പരിധി വരെ നമ്മുടെ ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടാറുണ്ട്. എന്നാൽ ഈ പറയുന്ന നൈട്രജൻ എന്നൊരു ഘടകം അത് നമ്മുടെ ശരീരത്തിൽ ആവശ്യമില്ലാത്തതാണ്, അല്ലെങ്കിൽ അത് നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കപ്പെടുന്നില്ല. അത് തിരിച്ച് നമ്മുടെ വായിലേക്ക് വരുന്നതാണ് ഈ പറയുന്ന ഏമ്പക്കമായിട്ട് പ്രസന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരക്കാരിൽ, അതായത് പെട്ടെന്ന് തന്നെ ആഹാരം കഴിക്കുക അല്ലെങ്കിൽ അതേപോലെ തന്നെ പെട്ടെന്ന് സംസാരിച്ചുകൊണ്ട് ആഹാരം കഴിക്കുക, ഇത്തരക്കാരിൽ ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നു. അതേപോലെ തന്നെ ഉള്ളൊരു പ്രശ്നമാണ് നമ്മൾ ചായയോ മറ്റോ വളരെ ചൂടുള്ള ചായ, ചൂടുവെള്ളം ഒക്കെ കഴിക്കുമ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ഊതി കഴിക്കാറുണ്ട്. ചെറിയ സിപ്പായിട്ട് ഊതി കഴിക്കാറുണ്ട്. ഇത്തരം ഒരു പ്രശ്നത്തിലും കൂടുതലായിട്ട് എയർ നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരാനുള്ള ഒരു കാരണമാണ്. അതേപോലെ തന്നെ നമ്മൾ ജ്യൂസോ മറ്റോ ഒക്കെ കഴിക്കുമ്പോൾ നമ്മൾ സ്ട്രോ ഉപയോഗിക്കുന്നവരുണ്ടാവാം. അത്തരക്കാരിലും കൂടുതലായിട്ട് എയർ ഇത്തരത്തിൽ നമ്മുടെ ശരീരത്തിൽ എത്തിച്ചേരുന്നു. ഇതാണെങ്കിലും പുറത്തേക്ക് വരുന്നത് ഏമ്പക്കത്തിന്റെ രൂപത്തിലായിരിക്കാം. അതേപോലെ തന്നെ പറയേണ്ട മറ്റൊരു കാര്യമാണ് നമ്മൾ ഉപയോഗിക്കുന്ന കാർബണേറ്റഡ് ഡ്രിങ്ക്സ് എന്ന് പറയുന്ന ഘടകങ്ങൾ. അതായത് നമ്മൾ ഉപയോഗിക്കുന്ന സോഡയോ കൊക്കക്കോള അങ്ങനെയുള്ള സാധനങ്ങൾ. അതോടൊപ്പം തന്നെ പറയേണ്ട കാര്യമാണ് നമ്മൾ കഴിക്കുന്ന ചായ, കോഫി പോലെയുള്ളവയും. ഇവയിലെല്ലാം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന അമിതമായിട്ടുള്ള ഗ്യാസും നമ്മുടെ ശരീരത്തിൽ, അതായത് ആമാശയത്തിൽ ഉണ്ടാക്കുന്ന HCl പോലെയുള്ളവയുമായി റിയാക്ഷൻ നടന്നിട്ടും കൂടുതലായിട്ട് ഗ്യാസ് പുറപ്പെടുവിക്കുകയും അത് നമ്മുടെ വായിലേക്ക് ഏമ്പക്കമായിട്ട് വരികയും ചെയ്യുന്നു. പുകവലി, മദ്യപാനം പോലെയുള്ള ശീലങ്ങൾ ഉള്ളവരുടെ കാര്യം പ്രത്യേകം പറയേണ്ടതില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഈ പറയുന്ന ബിയറും നമ്മൾക്ക് നേരത്തെ പറഞ്ഞ കാർബണേറ്റഡ് ഡ്രിങ്ക്സിന്റെ ഗണത്തിൽ വരുത്താവുന്നതാണ്. അതേപോലെ തന്നെ പുകവലിക്കുമ്പോഴും കൂടുതലായിട്ടും ഈ പുക ഉള്ളിൽ ചെല്ലുന്നതോടൊപ്പം തന്നെ കൂടുതലായിട്ട് എയറും ഉള്ളിൽ ചെല്ലുന്നു. അതും ഈ ഒരു പ്രശ്നത്തെ ഉണ്ടാക്കുന്നു. മറ്റൊരു കാര്യം പറയാനുള്ളത് നമ്മുടെ ആമാശയത്തിന്റെ ചില പ്രശ്നങ്ങളാണ്. അതായത് GERD എന്ന് പറയുന്ന സിംറ്റം, അതായത് ഗ്യാസ്ട്രിക് ഈസോഫേജിയൽ റിഫ്ലക്സ് ഡിസീസ്. നമ്മൾ കഴിക്കുന്ന എല്ലാം തന്നെ മേൽപ്പെട്ട് വരിക, വായിലേക്ക് നമ്മുടെ വയറ്റിലെ പിത്തരസം വരിക എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥ, അതും ഈ തരത്തിൽ ഏമ്പക്കം വരാനുള്ള ഒരു കാരണമാണ്. ഇനി പറയാനുള്ള ഒരു കാര്യം, നമ്മൾ കഴിക്കുന്ന പാലുൽപ്പന്നങ്ങൾ ഇവയാണ്.
നമ്മൾ ഇന്നത്തെ സാഹചര്യത്തിൽ ഒത്തിരി അധികം പാലും പാലുൽപ്പന്നങ്ങളും എല്ലാം തന്നെ നമ്മൾ ഉപയോഗിച്ചു വരുന്നു. ഇങ്ങനെ ഉപയോഗിക്കുമ്പോൾ ചിലപ്പോഴെങ്കിലും ഈ പറയുന്ന പാല് നമ്മുടെ ശരീരത്തിൽ കൃത്യമായി ഡൈജസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ടാവില്ല. നമുക്കറിയാം, ലാക്ടോസ് ഇൻടോളറൻസ് എന്ന് പറയുന്ന ഒരു കണ്ടീഷനുള്ള ആളുകൾ പലരും ഉണ്ടാവാം. ഇനി അതല്ല എന്നുണ്ടെങ്കിലും നമ്മൾ മിക്കപ്പോഴും ഈ പാല് കഴിക്കുന്നത് മറ്റു ആഹാരത്തിന്റെ കൂടെയാണ്. അപ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ ഈ പറയുന്ന പാല് അതിന്റെ കൃത്യമായ രീതിയിൽ ഡൈജസ്റ്റ് ചെയ്യപ്പെടുന്നില്ല. അങ്ങനെ ഡൈജഷൻ കറക്റ്റ് ആവാത്ത പാലിൽ നിന്നും ഈ പറയുന്ന ഗ്യാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അത് നമുക്ക് ഏമ്പക്കമായിട്ട് പ്രസന്റ് ചെയ്യുകയും ചെയ്യും. ഇനി അടുത്തത് നമ്മൾ കൂടുതലായിട്ടും ഉപയോഗിക്കുന്ന ഫ്രക്ടോസ് കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങളാണ്. ഫ്രക്ടോസ് കണ്ടന്റ് കൂടുതലായിട്ടുള്ള ആഹാരങ്ങൾ എന്ന് പറയുമ്പോൾ അത് കൂടുതലും ബേക്കറിയിൽ നിന്ന് നമ്മൾ വാങ്ങുന്ന ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നേഴ്സ് ചേർത്തുണ്ടാക്കുന്ന മധുര പലഹാരങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ അതല്ല എന്നുണ്ടെങ്കിലും നമ്മൾ ഇന്നും വാങ്ങിക്കുന്ന, ഇപ്പോൾ നമ്മൾ പായസം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ആണെങ്കിലും ഐസ്ക്രീമുകളിലാണെങ്കിലും അങ്ങനെ ഇന്ന് നമ്മൾ മധുരം പ്രിഡോമിനന്റ് ആയിട്ട് നിൽക്കുന്ന ഏത് ആഹാരത്തിനാണെങ്കിലും അത് ടേസ്റ്റ് കൂട്ടാൻ അല്ലെങ്കിൽ ഒരു ആർട്ടിഫിഷ്യൽ മധുരം ഉണ്ടാക്കാനായിട്ട് ഈ പറയുന്ന ഫ്രക്ടോസ് ആണ് യൂസ് ചെയ്യുന്നത്. അത് നമ്മുടെ ശരീരത്തിലെത്തിയാലും അതും ഈ പറയുന്ന പ്രശ്നത്തെ ഉണ്ടാക്കുന്നു. ഇനി ഈ ഫ്രക്ടോസ് തന്നെയാണ് നമ്മുടെ ഫ്രൂട്ട്സിലും അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു സംശയം വരാം, ഫ്രൂട്ട്സ് കഴിച്ചാൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാറില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവോ എന്നുള്ളത്. ഫ്രൂട്ട്സിൽ ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ഫ്രൂട്ട്സ് അതേ രീതിയിൽ കഴിക്കുകയാണെങ്കിൽ അതിൽ കൂടുതലായിട്ടും നാരുകളും മറ്റും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഈ ഒരു പ്രശ്നത്തെ പരിഹരിച്ചു പോകുന്നു. എന്നാൽ അവ നമ്മൾ ജ്യൂസാക്കി കുടിക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയോളൂ, ഈ പറയുന്ന ഏമ്പക്കവും മറ്റു പ്രശ്നങ്ങളും അതോടൊപ്പം അനുബന്ധമായിട്ട് വരാറുണ്ട്. ഇനി അതേപോലെ പറയേണ്ട മറ്റൊരു കാര്യമാണ് ശ്വാസമുട്ടുള്ള ആളുകളിൽ. അതേപോലെ ശ്വാസമുട്ട ഉള്ള ആളുകൾ അമിതമായിട്ട് ആയാസമുള്ള അല്ലെങ്കിൽ കഠിനമായ ജോലികളും മറ്റും ചെയ്യുമ്പോൾ ഈ പറയുന്ന ശ്വാസം മുട്ടല് ഒരു പ്രസന്റ് ചെയ്യുന്നത് ഏമ്പക്കത്തിന്റെ രൂപത്തിലായിരിക്കും. ആ അവസ്ഥയിൽ നമ്മൾ മിക്കപ്പോഴും അതൊരു ശ്വാസം മുട്ടലാണ് എന്നുള്ളത് തിരിച്ചറിയാതെ വെറും ഒരു ഗ്യാസിന്റെ മരുന്ന് വാങ്ങിച്ച് ആ കാര്യം അങ്ങ് കഴിച്ചു കൂട്ടുന്നു. അതൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതേപോലെ ശ്വാസമുട്ടലിന്റെ പ്രശ്നമുള്ളവരിലെ കാര്യം പറയുന്നതോടൊപ്പം തന്നെ പറയേണ്ട കാര്യങ്ങളാണ് നമുക്ക് കഫസംബന്ധമായ മറ്റ് പ്രശ്നങ്ങളുള്ളപ്പോൾ. അതായത് കഫ സംബന്ധമായ അല്ലെങ്കിൽ ശ്വാസ സംബന്ധമായ മറ്റു പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ കൂടുതലായി നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മുടെ റെസ്പിറേറ്ററി ട്രാക്റ്റിൽ കൂടുതലായിട്ട് ഈ പറയുന്ന കഫം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ പറയുന്ന കഫവും നമ്മുടെ വയറ്റിലേക്ക്, അതായത് നമ്മുടെ എന്താ പറയാ ആമാശയത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അതും ഒരു തരം ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും അത് ഏമ്പക്കമായിട്ട് പ്രസന്റ് ചെയ്യുകയും ചെയ്യുന്നു. ഇനി അതേപോലെ തന്നെ കുടലിലുള്ള ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ നല്ല രീതിയിലുള്ള ഡൈജഷൻ നടക്കാനായിട്ട് കുറെ അധികം ബാക്ടീരിയകളുടെ സഹായം വളരെ ആവശ്യമാണ്. അവയുടെ കൃത്യമായ ഒരു അനുപാതം നമ്മുടെ ശരീരത്തിൽ കൃത്യമായി തന്നെ വേണം. അതിൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ദഹന വ്യവസ്ഥയെ മൊത്തത്തിൽ തന്നെ ബാധിക്കുന്നു. ഇത്തരത്തിലുള്ള ബാക്ടീരിയകൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അവയും ഈ പറയുന്ന ഏമ്പക്കമായിട്ട് പ്രസന്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ പാൻക്രിയാസ് എന്ന് പറയുന്ന ഗ്രന്ഥി, അവയ്ക്ക് ഉണ്ടാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള ഇൻഫെക്ഷൻ അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് എല്ലാം തന്നെ ഈ പറയുന്ന ഏമ്പക്കം എന്ന രീതിയിൽ ഈ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഏമ്പക്കം വരുമ്പോൾ ഏതെങ്കിലും ഒരു ഗ്യാസിന്റെ മരുന്ന് വാങ്ങിച്ച് കാര്യം സോൾവ് ചെയ്യാതെ എന്താണ് അതിന് പിറകിലുള്ള കാര്യമെന്ന് എന്തായാലും ഉറപ്പായിട്ടും നമ്മളത് മനസ്സിലാക്കേണ്ടതാണ്. കാരണം അത് നമ്മൾ അറിയാതെ പോകുന്ന മറ്റു ഗുരുതരമായ അസുഖങ്ങളിലേക്ക് വഴിതെളിക്കാവുന്നതാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ കാരണത്തെ അറിയുക, അതിനുശേഷം മാത്രം ചികിത്സ നടത്തുക. ഈ ഒരു ഇൻഫർമേഷൻ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നന്ദി.